ഉറങ്ങി നീ ഉറങ്ങി നീർമിഴിത്തോർനീല. നമസ്കാരം. മരിക്കാത്ത പ്രണയത്തിൻ്റെ ഈ ആഴ്ചയിലെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KPAC എന്ന നാടക ട്രൂപ്പിലൂടെ വന്ന് ആ പേര് തൻ്റെ പേരിനൊപ്പം ചേർത്ത് പിന്നെ സിനിമയിൽ സജീവമായ ഒരു നടൻ, ശക്തമായ തൻ്റെ സാന്നിധ്യം അറിയിച്ചൊരു നടനാണ് ശ്രീ KPAC സണ്ണി. അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ശ്രീമതി മേഴ്സിയാണ് ഇന്ന് മരിക്കാത്ത പ്രണയത്തിലെ അതിഥി. നമസ്തേ. നമസ്തേ. വിഷയം അറിയാമല്ലോ, ഒരു കാലഘട്ടം ഒരുമിച്ച് ജീവിച്ചതിൽ ഒരാൾ ഇപ്പോഴില്ല. അപ്പോൾ ആ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അതിൽ നിന്ന്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത്, എപ്പോഴാണ് ജീവിതത്തിൽ അദ്ദേഹത്തെ ആദ്യമായിട്ട് കണ്ടത്? ഓർമ്മ ആദ്യമായിട്ട് കണ്ടതെന്ന് പറഞ്ഞാൽ സണ്ണീച്ചൻ്റെ അമ്മാവൻ കല്യാണം കഴിച്ചിരുന്നത് എൻ്റെ അമ്മയുടെ മൂത്ത സിസ്റ്ററിനെയാണ്. അപ്പോൾ ആ ഒരു റിലേഷൻ വെച്ച് ഇടയ്ക്ക് പോവുകയും വരികയും ചെയ്യും, അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഇത് അറേഞ്ച്മെൻ്റ് മാരേജ് ആയിരുന്നു ഞങ്ങൾ. എന്നായിരുന്നു വിവാഹം? 1963. അപ്പോൾ സാധാരണ സിനിമയിൽ ഏറ്റവും കൂടുതൽ വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് അല്ലേ? അങ്ങനെയാണ് നമ്മൾ അറിയപ്പെടുന്നത്. അല്ലാത്ത വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ വില്ലനായിരിക്കുന്നവരൊക്കെ ജീവിതത്തിൽ വളരെ സൗമ്യമായിട്ടുള്ള ആൾക്കാരാണെന്നാണ് പൊതുവേ പറയാറ്. എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ? രണ്ടുമുണ്ട്. വില്ലനുമാണ് സൗമ്യനുമാണ് ആള്. പിന്നെ വില്ലൻ എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് KPACയുടെ ഒരു നാടകം മൗസാറ് ഡയറക്റ്റ് ചെയ്തൊരു പടം, അതിനകത്ത് സണ്ണീച്ചൻ ജയഭാരതിയെ ഇങ്ങനെ റേപ്പ് ചെയ്യുന്ന സമയത്ത് അടിക്കുന്ന സീൻ ഏതാണ്ട് ഉണ്ട്. കറക്റ്റ് സീൻ എനിക്ക് പറയാനറിയത്തില്ല. അപ്പോൾ ഈ മോള്, രണ്ടാമത്തെ മോള് കുട്ടിയായിരുന്നപ്പം ഈ ചുവരിലൊക്കെ ഇങ്ങനെ പെൻസിൽ വെച്ച് വരയ്ക്കും. വരയ്ക്കുന്ന സമയത്ത് സണ്ണീച്ചൻ മൂക്കൊണ്ട് തുടയ്ക്കാൻ പറയും. അപ്പോൾ ഇത് കരഞ്ഞിട്ട് ചുമ്മാ അല്ല മധു എടുത്തിട്ട് ചവിട്ടുന്നത്, സിനിമ എടുത്തിട്ട് ചവിട്ടുന്നത് അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ നാടകത്തിൽ ഒരച്ഛൻ്റെ വേഷം, ഇപ്പം അവസാനത്തെ ഒരു സീനിലെന്ന് പറയാം, അച്ഛനെ ആ നാട്ടുകാരെല്ലാം കൂടെ കല്ലെറിഞ്ഞ് തല പൊട്ടി ചോര ഒഴുകുന്ന ഒരു സീനാണ്. അന്ന് മൂത്ത മോൾക്ക് 2 വയസ്സ്. അപ്പം ഞങ്ങൾ സ്റ്റേജിൽ ഫ്രണ്ടിലിരിക്കും. അന്നേരം അത് അവിടെ കിടന്ന് ഭയങ്കര വിളി, എൻ്റെ അച്ഛനെ കല്ലെറിഞ്ഞ് ചോര വരുന്നതെന്നും പറഞ്ഞ് ഭയങ്കര വിളിയായിരുന്നു. പിന്നെ അതുപോലെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പിള്ളേർ വീട്ടിൽ കാണും. ഉടനെ ഓടി വന്നിട്ട് പറയും, ബാ മക്കളെ നമുക്ക് നുണയും കൊതിയൊക്കെ പറയാം എന്നും പറഞ്ഞിട്ട് സ്വന്തക്കാരുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞ് സ്വപ്നം കഴിയുമ്പോൾ പറയും, അച്ഛാ നമുക്ക് പാർട്ടാസി പോകണ്ടേ അച്ഛാ? ഇവിടെ വരെ സ്നേഹിച്ചു പോയാലേ കുഴപ്പമാണ്, ഉടനെ എൻ്റെ പൈസ അടിച്ചെടുക്കാൻ നോക്കുമെന്ന് പറയാം. അങ്ങനെ പിന്നെ അഡ്മിഷന്റെ സമയമൊക്കെ ആകുമ്പോഴേക്കും പോകും. പിന്നെ പുറത്തുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ, നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ, ഇപ്പോൾ എന്തെങ്കിലും ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ വില്ലേജ് ഓഫീസിലൊക്കെ പോകണം, അല്ലാതെ ടെലഫോണില് എന്തെങ്കിലും പുതിയ ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം സണ്ണീച്ചൻ ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിക്കും. അല്ലെങ്കിൽ പുറത്തുള്ള ഒരാവശ്യത്തിനും ഞാൻ പോയിട്ടില്ല. വീട്ടിലെ കാര്യങ്ങൾ പക്ഷെ ഒന്നും സണ്ണീച്ചൻ നോക്കുകയില്ല. പുറത്തുള്ള എല്ലാം നോക്കും. ഇപ്പോൾ വില്ലേജ് ഓഫീസിൽ പോയാലും സണ്ണീച്ചൻ ചെന്നാൽ ഉടനെ കാര്യം സാധിക്കും. നമ്മൾ പോയാലും അങ്ങനെ അഴിഞ്ഞഴിഞ്ഞ്, അതിപ്പോൾ മരിച്ചു കഴിഞ്ഞപ്പോഴാ ഇതൊക്കെ അറിയുന്നത് തന്നെ. അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ആണുങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിലിരുത്തി പെണ്ണുങ്ങളെ വീട്ടിനകത്ത് ഇരുത്തിയിട്ട് അവർ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ നടന്നാലും ഈ പെണ്ണുങ്ങൾക്ക് ഒന്നും അറിയാനൊക്കാതായോ എന്ന് പറയും. അപ്പൊ അങ്ങനെ കുറെയൊക്കെ കുറെ നാളൊക്കെ ബുദ്ധിമുട്ടി. ഇപ്പൊ പിന്നെ അതൊക്കെ യൂസ്ഡ് ആയി കഴിഞ്ഞു. പിന്നെ ജീവിതത്തിൽ ഒരുപാട് വർഷം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കയറ്റിറക്കങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് കലാകാരന്മാരുടെ ജീവിതത്തില്. അദ്ദേഹത്തിനും സിനിമയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉയർച്ചതാഴ്ചകൾ നാടകത്തിൽ സിനിമയിലേക്ക് വന്നു, ഇത്തരം ഘട്ടങ്ങളിലൊക്കെ കുടുംബത്തിൽ എങ്ങനെയാണ് അദ്ദേഹം ഇതെല്ലാം നിങ്ങൾ ഒരുമിച്ച് കാണുക ഈ കാര്യങ്ങളൊക്കെ സിനിമയിൽ സജീവമാവാ കുറച്ചു കാലം വിട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അതിന് എന്തെങ്കിലും നഷ്ടബോധം അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ അങ്ങനെ നഷ്ടബോധം തോന്നാനായിട്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. കാരണം പുള്ളിക്ക് ജോലിയും ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പിന്നെ അതൊന്നും ഫീൽ ചെയ്തില്ല. എന്നാലും ഫീൽഡിൽ പോകാതെ കുറച്ച് ഒരു 2-3 മാസമൊക്കെ വിട്ട് നിൽക്കുമ്പോഴേക്കും വലിയ വിഷമാണ് ഉണ്ടാവും.
കാര്യം ഈ കലാകാരനായ ഒരാളുടെ ഭാര്യ ജീവിക്കുന്ന സാധാരണ ആൾക്കാരെങ്ങാട്ട് വ്യത്യസ്തമാണ്. കാര്യം നമ്മൾ പുറത്തിറങ്ങുമ്പോണ്ടാവുന്നല്ലേ ഒരു പേര് പ്രശസ്തി അല്ലെങ്കിൽ ആളുകൾ നോക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഉൾപ്പെടെ ഞാൻ ചോദിക്കുന്നത്, അപ്പം അങ്ങനെ ഉണ്ടായിരിക്കുന്ന അമ്മ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിയിട്ടുണ്ട്? കാര്യം നമ്മുടെ സാധാരണ ഒരു സ്വാഭാവികമായിട്ട് ഒരാളുടെ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാര്യ അങ്ങനെയല്ലോ, നമ്മൾ സൊസൈറ്റിയിലെ വ്യത്യസ്തമാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെയായിരുന്നു അദ്ദേഹത്തിനോട്? അപ്പോൾ കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ ചോദിക്കുകയാണ്, വ്യക്തി എന്നുള്ള രീതി മാറ്റി നിർത്തിയിട്ട് എങ്ങനെയായിരുന്നു അതൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്നു ജീവിതത്തിൽ ശരിക്കും? അത്ര ഒരു പ്രശസ്തി കാര്യങ്ങൾ ഈ പറഞ്ഞതെല്ലാം. അതിപ്പോഴും എവിടെയെങ്കിലും പോയാൽ ഏത് സ്ഥലത്ത് പോയാലും സണ്ണിച്ചൻ അറിയുന്ന ആളുകൾ കാണും. അപ്പോഴേക്കും പറയോ, ഇത് സണ്ണിച്ചൻ്റെ വൈഫല്ലേ, സണ്ണിച്ചൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒത്തിരി ആളുകൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടുതൽ പുറത്തോട്ട് ഇറങ്ങാറില്ല. പിന്നെ അന്നൊക്കെയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പിന്നെ അതൊരു പ്രത്യേകത. നേരത്തെ പറഞ്ഞ ജീവിതത്തിൻ്റെ അനുബന്ധമായിട്ട് ചോദിക്കാം, വില്ലനുമാണ് പ്രണയം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ നമ്മളെ കഥാപാത്രങ്ങൾ ചെയ്യുന്നതല്ലല്ലോ ജീവിതത്തിൽ എന്ന് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ അദ്ദേഹത്തിന് മക്കളോട് അല്ലെങ്കിൽ ഭാര്യയോട് കുടുംബത്തിനോട് നേരത്തെ പറഞ്ഞു ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് ഒരു കരുതലൊക്കെ ഉണ്ടായിരുന്നത് നിങ്ങളോട് എല്ലാവരുടെ കൂടെ ഉണ്ടായിരുന്നത്? അപ്പോൾ നമുക്ക് പറയാം, നമുക്ക് വേണ്ടി കടന്നു പോകും കുറേ സാമ്പത്തിക സംഭവം ഉണ്ടാക്കി വയ്ക്കുക അല്ലെങ്കിൽ കുറേ സ്ഥിതി ഉണ്ടാക്കി വയ്ക്കുക എന്നൊന്നും അറിയുന്നല്ല. കുറേ കലാകാരന്മാർ അല്ലാതെയും പോയിട്ടുണ്ട്, കുടുംബത്തിലുള്ളവർക്ക് അത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല, എനിക്കറിയാം എല്ലാം വളരെ അദ്ദേഹം എല്ലാം കരുതി വെച്ചിട്ടുണ്ട്. എനിക്ക് കുടുംബത്തിനോടുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു പരസ്പര വിശ്വാസം അതൊക്കെയാണല്ലോ പ്രധാനമായിട്ട് നമ്മുടെ വിഷയം ചർച്ച ചെയ്യുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വീട്ടിലുണ്ടായിട്ടില്ല. കാരണം ഞങ്ങൾ നേരത്തെ അറിയാവുന്നവരായതുകൊണ്ട് പിന്നെ ഇത് അറിയുന്ന ഞങ്ങൾ വിവാഹത്തിന് മുൻപേ തന്നെ അറിയാം. പുള്ളി കോളേജ് നാടകത്തിലൊക്കെ അഭിനയിച്ച് പാടും വരയ്ക്കും അങ്ങനെയൊക്കെ ഒത്തിരി ട്രോഫികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അവൻ അതൊക്കെ ഇരുന്ന് വീട്ടിലിരുന്ന് പറയും, ഇങ്ങനെ സണ്ണിച്ചനെ പറ്റിയൊക്കെ പൊഴിച്ചൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് ഇതിൽ താല്പര്യം ഉണ്ടായിരുന്നു, ഇഷ്ടം നമുക്ക് ഇങ്ങനെ ജീവിതത്തിൽ വരുമ്പോൾ രണ്ടും വെവ്വേറെയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഇപ്പം വേഷങ്ങൾ ചെയ്യുന്ന പറഞ്ഞു വില്ലൻ സ്ഥിരമായി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുമ്പോൾ ഇതൊക്കെ മാറി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടണ ഇതാണ് എന്നാലും അല്ല, അങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലൊക്കെ ഈ വില്ലൻ വേഷങ്ങളിൽ നിന്ന് ഈ ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ വെറുക്കുന്ന ഈ കഥാപാത്രങ്ങൾ ഒന്നും ചോദിച്ചത്. കാരണം അറിയാലോ ഇതൊക്കെ വെറും അഭിനയെന്നുള്ളത് അറിയാതെ. പിന്നെ ഈ നാടകമൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ഇതിന്റെ ഡയലോഗ് ഒക്കെ കൊണ്ടുവരും വീട്ടില് വായിക്കാനേ, കാണാതെ പഠിക്കാൻ നേരത്തെ ഓപ്പോസിറ്റ് സൈഡ് ഞാനാ വായിക്കുന്നത്. അപ്പൊ വായിക്കും, അപ്പൊ സണ്ണി ചേപ്പറത് വായിക്കും, അങ്ങനെയൊക്കെ പലതും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനത്തെ വഴക്കം ബഹളമൊന്നും ഉണ്ടായിട്ടില്ല. ഓർമ്മയുടെ നിശ്ചല ചിത്രങ്ങളിലേക്ക് പിന്നെ പിള്ളേരുടെ കാര്യം കൂടുതൽ ശ്രദ്ധിക്കത്തില്ല. കാരണം എന്താ, പുള്ളി എപ്പോഴും ഈ ഫ്രണ്ട്സുമായിട്ട് ചുറ്റി കറങ്ങുന്ന കൂട്ടത്തിലാണ്. വരുമ്പോൾ ഒത്തിരി ലേറ്റാകും. ഏറ്റവും മൂത്ത മോളാണ് അച്ഛനെ എതിരേൽക്കുന്നത്. മറ്റേ മോള് നല്ല വർക്കമായിരിക്കും. പക്ഷേ മൂത്ത മോള് വന്ന് അച്ഛൻ ഉറങ്ങുന്നത് വരെ കൂടെ നിൽക്കും. മറ്റേ അനങ്ങത്തിൽ ഒരൊറ്റ തള്ള് വെച്ചു കൊടുക്കും, കള്ളി എന്ന് പറഞ്ഞിട്ട് ഒറ്റ തള്ളു വെച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ കിടന്ന് സംസാരിച്ച് നുണയും കൊതിയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം പിന്നെ അതൊക്കെ അവർക്കും ഒരു വിഷമമുണ്ട്. ഞാൻ ചോദിക്കുന്നത് കാലം നമ്മൾ പറയുന്ന വിഷയം അതാണ്, വ്യക്തികൾ കടന്നുപോയാലും അല്ലെ നമ്മുടെ മനസ്സിലെ ഓർമ്മ അല്ലെങ്കിൽ ആളോടുള്ള ഒരു അനുഭാവം നമ്മൾ ഒരിക്കലും മാറില്ല എന്ന്. ഈ എത്ര വർഷമായിരുന്നു മൊത്തം ഒരു ജീവിതം ഉണ്ടായിരുന്നത്? 63 മരിക്കുമ്പോൾ 2006. ഒരു ദാമ്പത്യത്തിന്റെ ഒരു വലിയ വലിയ ഒരു അളവ് ഒരു കാലഘട്ടം അത് ജീവിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ്. അടുത്ത തലമുറ കുട്ടികളെല്ലാവരെയും കണ്ടു, എല്ലാവരെയും കണ്ടു, കൊച്ചുമക്കളെ വരെ കണ്ടു. സജീവമായിരുന്ന ചലച്ചിത്ര മേഖലയിലെ മറക്കാനാവാത്ത മുഹൂർത്തങ്ങളിലേക്ക് ഇന്നത്തെ തലമുറയ്ക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ആ വിഷയത്തിനെ ചോദിക്കുന്നത്. ഇന്ന് ഇപ്പം അറേഞ്ച് മാരേജ് പ്രണയം എല്ലാം ഉണ്ട്, നമ്മളെ വിഷയം പറയുന്നതല്ല. പല വിവാഹ ബന്ധങ്ങളിലും പലതരത്തിലുള്ള വിള്ളലുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മയ്ക്ക് ഇന്ന് ആ ഒരു സമൂഹത്തിൽ നടക്കുന്ന നമ്മുടെ ഇന്നത്തെ അന്നത്തെ ആൾക്കാർ കാര്യം വെച്ചാൽ ഈ നീണ്ട വർഷം ജീവിച്ചൊരാൾ എന്നുള്ളതിനും ഒരു കലാകാരൻ്റെ ഇപ്പം നേരത്തെ പറഞ്ഞല്ല എല്ലാം അനുഭവ അറിഞ്ഞ് സഹകരിച്ച് നമ്മൾ ജീവിച്ചൊരാളാണ്. അപ്പം ഇന്നത്തെ തലമുറയിലുള്ളവർ ഈ പെട്ടെന്ന് അവരുടെ ഒരു എടുത്തുചാട്ടങ്ങളും തീരുമാനങ്ങളും ജീവിതത്തിനെ എത്രത്തോളം ബാധിക്കുന്നു? സിനിമാക്കാരുടെ പൊതുവെയുള്ള പൊതുവെ ഞാൻ ചോദിക്കുന്ന എല്ലാവരുടെ കലാകാരൻ്റെ ആരും അല്ലെങ്കിലും മൊത്തത്തിൽ നമ്മുടെ സൊസൈറ്റിയിലുള്ളതല്ല എന്ന് ചോദിച്ചാൽ ഈ പത്രങ്ങളൊക്കെ വായിക്കുമ്പോഴേക്കും അതിൽ കാണുന്ന സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പിള്ളേരെ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പേടിയാണ്. എന്ത് സംഭവിക്കും, ഏതാവും എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ഉത്തരവാദിത്തത്തിനുള്ള ആളുകളും ഇല്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടൊരു ഭയമാണ് ഇതിനെ കെട്ടിച്ചു കൊടുക്കും. ഒരു കല്യാണം വന്നാലും തന്നെ അയ്യോ അത് അവന് കെട്ടിച്ചു കൊടുക്കണോ ഇവന് കെട്ടിച്ചു കൊടുക്കണോ എന്താകും ഏതാകും എന്നൊക്കെ ഒരു ഭയം ഇപ്പോഴുണ്ട്. പിള്ളേർ എന്നെ പുറത്തു പോയാലും തിരി എത്തുന്നവരെ ഭയമാണ്. പിന്നെ കൂടുതലെന്ന് പറഞ്ഞാൽ ഇത്
വീട്ടുകാരുടെ ഒരിതും കൂടെ ഉണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് തിരിച്ച് പെണ്ണിൻ്റെ വീട്ടിലോട്ട് വരുമ്പോൾ പിള്ള വീട്ടുകാർ ചോദിക്കും, നിൻ്റെ അമ്മായി അമ്മ എങ്ങനെയുണ്ട്? അപ്പോൾ എന്തെങ്കിലും പറ നീ വക വെച്ച് കൊടുക്കരുത്, നാത്തൂനെങ്ങനെയുണ്ട്, അവളെ ഒട്ടും വക വെച്ച് കൊടുക്കരുത്. ഇങ്ങനെ എരിയേറ്റി കൊടുത്താൽ ഈ പിള്ളേരെ പോയിട്ട് അവരെ വക വയ്ക്കാതെ വരും. പിന്നെ ഈ പറഞ്ഞ വ്യക്തി ഞാൻ നമ്മുടെ വിഷയം ബന്ധപ്പെടുത്തണമെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന വ്യക്തിയുടെ അടുത്തുള്ള വിശ്വാസത്തിൻ്റെയും അല്ലെങ്കിൽ പറഞ്ഞ പോലെ അവരെ അങ്ങോട്ട് അവരുടെ തെറ്റുകുറ്റങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥാ വിശേഷം ഉണ്ട്. അതിന് കാരണം എന്താ, ഇപ്പോഴത്തെ കുട്ടികൾ ഒരു വീടുകളിൽ ഒന്നും രണ്ടും മക്കളൊക്കെ ഉള്ളു. അപ്പൊ അവർക്ക് കൊടുക്കാനായിട്ട് ഒത്തിരി അച്ഛൻ്റെ അമ്മയുടെ പക്കലുണ്ട്. കല്യാണം കഴിക്കുന്ന സമയത്ത് തന്നെ മോൾക്ക് കാറ്, വീട്, പിന്നെ അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് ആരെ ആശ്രയിക്കാത്ത ജീവിതത്തൊക്കെ ചുറ്റുപാടിലാണ് അയക്കുന്നത്. പണ്ട് എട്ടും പത്തും മക്കളൊക്കെ ആകുമ്പോഴേക്കും ഷെയർ ചെയ്യുമ്പോൾ കുറേശ്ശെ കിട്ടും. അപ്പൊ അവരത് വെച്ച് അവർക്ക് ഒതുങ്ങിക്കഴിയും. വീട്ടിൽ ചെന്നാലും നമുക്ക് കൂടുതൽ കെയർ കിട്ടത്തില്ല എന്നുള്ള ഇതിലാണ്. ഇപ്പൊ അതല്ല, അയ്യോ എന്റെ മോളെ നീ ഇങ്ങോട്ട് വാ, അവനങ്ങനെയാണെങ്കിൽ നീ അവനെ വേണ്ട ഇങ്ങോട്ട് വാ. അപ്പോൾ ഡൈവേഴ്സായി, കേസായി, പിന്നെ അവൻ വേറെ കല്യാണം കഴിച്ച്. അപ്പം വരുമ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര സ്നേഹമില്ല. അതാണ് ഇതിന്റെ പ്രധാന കാരണം എന്നാണ് എന്റെ അറിവ്. ശരിയാണ്. അപ്പൊ ഈ കാലഘട്ടമേ, പഴയ അമ്മയുടെ കാലഘട്ടം കാലഘട്ടം, ഈ രണ്ടും തമ്മിലുള്ള ഒരു ആൾക്കാരെ തലമുറകൾ തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട് ഈ വിഷയങ്ങളിൽ തന്നെ. അവര് നോക്കി നമ്മളൊക്കെ പണ്ട് നിങ്ങളെപ്പോലും ആൾക്കാരൊക്കെ നോക്കിക്കണ്ടത് തലമുറ നോക്കിക്കണ്ടത് നമ്മളുടെ വ്യത്യാസമുണ്ട്. അവർക്കതിൽ കുറച്ചും കൂടെ എന്താ പറയുക, ജീവിതത്തിൽ ഒരാൾ അന്ത്യം വരെ നമ്മുടെ കൂടെ ഉള്ളവർ ധൈര്യമുണ്ട്. പിന്നെ എന്തെന്ന് പറയാൻ ഒക്കത്തില്ല, അതിന് നമുക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ അവർക്ക് ആകെ ഒന്നിനെ പറ്റി ഒരു കൂസലില്ല, കാരണം അവർക്ക് ഇനി ജോലിയൊക്കെ ഉണ്ട്. ഇപ്പോൾ പിള്ളേർക്ക് അതുകൊണ്ടാണ് അവർ കൂടുതൽ ഇത് പ്രാധാന്യം കൊടുക്കാത്തത്. പണ്ടൊക്കെ ഒരു വീട്ടിൽ നമ്മൾ എട്ട് പത്ത് കൂട്ടുകുടുംബമായിരുന്നല്ലോ. അപ്പോഴായിരുന്നാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല, ഒരാൾ താമസിച്ച് വന്നാലും പോയാലും ഒന്നും നമുക്ക് പേടിക്കാനും. ഇപ്പം അങ്ങനെയല്ല, പിള്ളേർ കല്യാണം കഴിച്ച് പോയാലും അയ്യോ അവരെങ്ങനെയാണ്, ഭർത്താവ് വരാൻ താമസിച്ചാൽ എൻ്റെ മോൾ എങ്ങനെ കിടന്നുറങ്ങും, ഇങ്ങനെയുള്ള പേടിയും ഭയമൊക്കെ ഇപ്പോഴുണ്ട്. പിള്ളേർ പുറത്ത് പോയാലും തിരികെ വരുന്നത് വരെ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് രസകരമായ ചോദ്യമായി ചോദിക്കുകയാണ്, വില്ലൻ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അതിലേക്ക് തന്നെ ഇങ്ങനെ പോയിട്ട് പോയി ചോദിക്കുകയാണ്. വില്ലനെ കൂടെ നിൽക്കട്ടെ, പ്രണയിക്കാൻ ശരിക്കും ഒരു എന്താ പറഞ്ഞ പോലെ ഒരു അങ്ങനെ റൊമാൻറ്റിക് മനസ്സുള്ള അല്ലെങ്കിൽ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് ജീവിച്ചതിൽ നിന്നും ബോധ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ഉണ്ട്. വെളിയിലുള്ള ഈ പറഞ്ഞ ഒരു എന്താ പറയുക, നമ്മുടെ കഥാപാത്രങ്ങളിലൂടെ കണ്ട വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആള് വേറെ ഒരു സാധാരണക്കാരനാണ്. ഈ അഭിനയത്തിന്റെ പുറത്തുള്ള ഇതൊന്നും കാണിക്കാറില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കത് പറയാനും അറിയത്തില്ല, ഒരു സാധാരണ വ്യക്തിയെ പോലെ തന്നെ. നമ്മുടെ വീട്ടിൽ ബാക്കി സിസ്റ്റേഴ്സൊക്കെ അവരൊക്കെ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്. എല്ലാം ഒരു പ്രത്യേക എടുപ്പോ, ഓ ഞാൻ സിനിമാ നടനാണ്, ഞാൻ വന്ന ഉടനെ നീ എന്നെ അങ്ങ് തലയിൽ വെക്കണം, അല്ല എനിക്ക് വേണ്ടി സ്പെഷ്യലൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. വെറും ഒരു സാധാരണക്കാരനായിട്ടാണ് കുടുംബത്തിനോടൊക്കെ ഉള്ളത്. ഇപ്പം ഞാൻ ഈ ഇപ്പം അദ്ദേഹം കടന്നുപോയി, ഇത്ര വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പം അവിയോഗത്തിൻ്റെ കാര്യം ഞാനൊന്നുകൂടെ ഉറപ്പിക്കാണ്. എന്നാലും അവസാന സമയത്ത് എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ഒരു അവസാനമൊക്കെ ഈ അസുഖമൊക്കെ വന്നതിന് ശേഷമൊക്കെ ആകെ അങ്ങ് സ്വഭാവത്തിലൊക്കെ ഒത്തിരി മാറ്റം വന്നു. പിന്നെ അങ്ങ് വലിയ വിഷമമായി, കാരണം നോക്കാനും ഈ ഫീൽഡിലുള്ളവരും ആരും അങ്ങനെ വലുതായിട്ടൊന്നും നോക്കാനൊന്നും വന്നിട്ടില്ല. പിന്നെ വന്നിട്ടുണ്ടെന്ന് പറയാൻ ഗോപി സാറ് വന്നിട്ടുണ്ട്, ഭരത് ഗോപി സാറ്, പിന്നെ ആരൊക്കെയാണ് കുറച്ച് പേരൊക്കെ. അല്ല നേരത്തെ ഇങ്ങനെ സുഹൃത്തുക്കളായിരുന്നവരാരും അങ്ങനെ വന്നിട്ടില്ല. പിന്നെ അതിനല്ലേ പുള്ളിയുടെ ഏജ് ആയപ്പോഴേക്കും ഒരു പുള്ളിയുടെ സുഹൃത്തുക്കൾ ഏകദേശമൊക്കെ മരിച്ചു കഴിഞ്ഞു പിന്നെ മധുസാറ് മാത്രം ഇപ്പോഴും പിള്ളേരെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോയാലും സാറിന് വലിയ കാര്യമാണ്. മത സാറിന് വല്ലാതെ വേറെ ആൾക്കാരും ഇങ്ങനെ ഇപ്പോൾ ഇത് ഒന്ന് റെസ്പോണ്ട് ചെയ്യാറില്ല. മത സാർ ഇങ്ങനെ എൻ്റെ മോള് മൂത്ത മോൻ്റെ അഡ്മിഷന് വേണ്ടി മത സാറിൻ്റെ വീട്ടിൽ പോയിരുന്നു, ഇവിടെ എം ബി എക്ക്. ഉടനെ അപ്പം മത സാറ് കണ്ടില്ല. അവിടെ മത സാറിൻ്റെ അവിടെ ഓഫീസിലിരുന്നവരാരോ പറഞ്ഞു സണ്ണി സാറിൻ്റെ മോള് വന്നിട്ട് പോയെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് പിന്നീട് നമ്പറ് തിരക്കിയിട്ട് എൻ്റെ തരണം, ഞാൻ മോളെ വിളിക്കാന്ന് പറയും. അപ്പം ഇവിടെ മോളെ വിളിച്ചിട്ട് നമ്പർ ചോദിച്ച് മത സാറിന് കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം, സാറെന്തിനെ ഇങ്ങോട്ട് വിളിക്കാന്ന് പറഞ്ഞ് വിളിച്ച് സംസാരിച്ച് ഉടനെ മരുമാൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, സാറ് ടൈമില്ലേ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് മോളെ പറഞ്ഞ അപ്പം മോളെ അങ്കിൾ എന്താ ചെയ്യേണ്ട മോക്ക്, അത് അങ്കിളിൻ്റെ ഇഷ്ടം പോലെ ആട്ടെ അങ്കിളെ എന്ന് പറഞ്ഞു. പിന്നെ അഡ്മിഷൻ കൊണ്ടുവന്നപ്പോഴേക്കും ഫീസ് വാങ്ങിച്ചില്ല, വാങ്ങിക്കാൻ സമ്മതിച്ചില്ല. പിന്നെ തിരിച്ചുവിടെ വന്ന് മോളെ സാറിനെ വിളിച്ച് പറഞ്ഞങ്ങളെ ഞങ്ങളെ എന്നാണ് വിളിക്കുന്നത്, കാരണം കുഞ്ഞിലെ മോനെ അറിയാം. അങ്ങനെ നല്ല ഇപ്പോഴും ഞങ്ങൾക്ക് സാറിനോട് വലിയ ബഹുമാനമാണ്.
അത് ഫ്രണ്ട്സിൽ ഞങ്ങൾ ഏറ്റവും ബഹുമാനിക്കുന്ന സാറിനെയാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചൊക്കെ പറഞ്ഞപ്പോഴേക്കും എന്നാൽ വലിയ റെസ്പോണ്ട് ചെയ്തു സാർ. തീർച്ചയായിട്ടും ഞാൻ ചോദിക്കുന്ന അവസാന ഓർമ്മകൾ അന്ന് അമ്മയുടെ ഒന്നുകൊണ്ട് ഉറത്തെടുക്കാൻ വേണ്ടിയിട്ടും പ്രഷർക്ക് വേണ്ടി ചോദിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തി പെട്ടെന്ന് ഇല്ലാതാവുന്ന ഒരു ദിവസം എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകുന്നത് ഇപ്പോൾ സംഭവിച്ചു. അതുകൊണ്ട് അതിൻ്റെ ബാക്കി പത്രം പോലെയാണല്ലോ നമ്മൾ ഇത് സംസാരിക്കുന്നത്. ആ ദിവസത്തെയും ആ വിയോഗത്തെയും അമ്മ എപ്പോഴെങ്ങനെ ഓർക്കുന്നു? ഇപ്പോഴൊക്കെ ഓർക്കുമ്പോൾ വലിയ വിഷമം തന്നെയാണ്. ഒരാള് കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് ഇല്ല. ഇപ്പം നമ്മുടെ അവയവം, ഒരവയവം നഷ്ടപ്പെട്ടാൽ എങ്ങനെ? അതേപോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇപ്പം. എങ്ങനെ അതിൽ നിന്നൊക്കെ ഒരു മനസ്സുകേട്ട് പുറത്തേക്ക് ഇന്ന് ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ? പിന്നെ 6-7 വർഷമായില്ലേ. പിന്നെ പിള്ളേരൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് കൂടുതലങ്ങ് ഇത് ചിന്തിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അതാണ്. എന്നാലും വിഷമമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു അവയവം നഷ്ടപ്പെട്ടതുപോലെ ഇപ്പം. നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് നമ്മളെല്ലാവരും ഒറ്റയ്ക്കാണ്. ഈ ഒറ്റയ്ക്കാണ് പഴയകാലം നമ്മുടെ മനസ്സിലേക്ക് ശക്തിയോടെ വരുന്നത്. ആ സമയത്തൊക്കെ ഇപ്പൊ നമുക്ക് നല്ലതും ചീത്തായിട്ടുള്ള ഒരുപാട് ഓർമ്മകൾ വരും. പ്രത്യേകിച്ച് നമ്മുടെ നല്ല കാര്യങ്ങൾ തന്നെയായിരിക്കും എല്ലാവരും ഓർക്കുക. ആ സമയത്ത് ഞാൻ ചോദിക്കുന്നത്, അമ്മ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാനായിട്ട് എന്തായിരിക്കും ഒരു ഒരു ഓർമ്മകളായിട്ടാ ഞാൻ ചോദിക്കുന്നത്? ആ സമയത്ത് എങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന, ഇത്ര തിരക്കിനിടയിൽ നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആരും ഇല്ലാത്ത സമയം, പിള്ളേരില്ലാത്ത സമയം. അപ്പൊ ഇങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോ എന്താണ് മനസ്സിലെ ഒരു വിഷമം തന്നെയാണത്. നമുക്ക് ആരും ഇല്ല എന്നുള്ള ഒരു ഫീലിംഗ് ആണത്. അതുകൊണ്ട് പിന്നെ കൂടുതൽ ഓർക്കാൻ ശ്രമിക്കുകയില്ല. ഓർത്തു കഴിഞ്ഞാൽ പിന്നെ അത് അതിന് പ്രതിവിധി ഇല്ലല്ലോ. നമ്മുടെ വിഷയം മരിക്കാത്ത പ്രണയം. പ്രണയം മരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് വ്യക്തികൾ മാറിക്കൊണ്ടിരിക്കും, ആ സ്ഥാനത്ത് വേറെ വേറെ ആളുകൾ വരും, പക്ഷേ ഈ വികാരം ഒരിക്കലും നശിക്കാൻ നിൽക്കും. അപ്പോൾ ഇന്നത്തെ തലമുറയോട് അമ്മയ്ക്ക് പറയാനായിട്ട് ഞാൻ ചോദിക്കുകയാണ്. കാര്യം ഇപ്പോഴും പ്രണയിച്ചിരിക്കുന്നവരും വിവാഹത്തിൽ നിൽക്കുന്നവരും വരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ വിഷയം ഇത്ര ആൾക്കാരോട് ചർച്ച ചെയ്യുന്നത്. അവരോട് എന്താണ് സ്വന്തം ജീവിതത്തിനെ അടിസ്ഥാനമാക്കി ഒരാൾ ജീവിതത്തിലേക്ക് നമ്മുടെ വരുന്ന ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാവണം, നമ്മൾ എങ്ങനെ അവരോടൊപ്പം ജീവിക്കണമെന്നാണ് പറയാനുള്ളത്? വരുന്ന തലമുറയുടെ ഒക്കെ പറയാനുള്ളത്, മരിക്കുന്നത് വരെ എന്തൊക്കെ നഷ്ടമോ ലാഭമോ എന്തായാലും, അതായത് ഞങ്ങളുടെ കല്യാണത്തിൽ തന്നെ പള്ളിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മരണം വരെ ഒരുമിച്ച് ജീവിക്കാമെന്നും സുഖത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സാമ്പത്തികത്തിലും ദാരിദ്ര്യത്തിലും ഒരുമിച്ച് മരണം വരെ ജീവിക്കാമെന്നുള്ളതാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജീവിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അല്ലാതെ സമ്പത്തിന്റെ കയറ്റിറക്കങ്ങൾ, നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിന്റെ ദുരന്തങ്ങൾ, പ്രശ്നങ്ങൾക്കൊപ്പം എല്ലാം ഉണ്ടാകും. ജീവിതത്തിൽ പലതും ഉണ്ടാകും. അതെല്ലാം രണ്ടു കൂട്ടരും കൂടെ, ഭാര്യയും ഭർത്താവും ഒരുപോലെ സഹിച്ച് ജീവിക്കാമെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ചോദിക്കും, നമ്മളവരുടെ വ്യക്തിഗത ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ, പറയണം. പലരുടെയും നേരത്തെ ചോദിച്ചിട്ടുള്ളവരുണ്ട്, പലരുടെയും ഒരു ഭാഗത്ത് കുറവാണെങ്കിലും സ്ത്രീ എപ്പോഴും ഞാൻ കണ്ട ഭൂപുരുഷത്തിലും കുടുംബം നിലനിർത്തിക്കൊണ്ടുപോയാലും എല്ലാത്തിലും അവർ സജീവമായി നിന്നതുകൊണ്ടാണ് പലരുടെയും വിവാഹ ജീവിതങ്ങൾ ഒരുപാട് വർഷങ്ങൾ മനോഹരമായി പോയത്. ഇന്നത്തെ തലമുറയ്ക്ക് പോകാത്തതിൻ്റെയും കാരണം, എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, കുറച്ച് ശതമാനം, കാരണം അവർ ഇതിനെല്ലാം സഹിക്കാനുള്ളൊരു മാനസികാവസ്ഥ അവർക്ക് ഉണ്ടായിരുന്നു. അതാണ് ഇരിക്കുന്നത്. ഇതാണല്ലോ നമ്മളിപ്പം ഈ വീണ്ടും പറയുന്നത്. ഈ ഇപ്പം നേരത്തെ പറഞ്ഞ ഈ പ്രതിജ്ഞ എന്ന് പറയുന്നത് എത്രത്തോളം ജീവിതത്തിൽ ഇതും വ്യക്തികളുടെ സ്വഭാവം ആശ്രയിച്ച് വരുന്നത്. നമ്മൾ എന്ത് പ്രതിജ്ഞ പറഞ്ഞാലും അവരുടെ സ്വഭാവം തന്നെ ഇത് വിചാരിച്ചാലേ നടക്കും, അല്ലാതെ വേറൊരാൾ ഉപദേശിച്ചിട്ടോ എന്തൊക്കെ ചെയ്താലും അവരുടെ ജീവിതം അവർ തന്നെയാണ് മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. വേറൊരാൾ വിചാരിച്ചാലൊന്നും സാധിക്കില്ല. പിന്നെ എന്തെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കാം, അല്ലാതെ അവരെ നിരുത്സാഹപ്പെടുത്തി ആ നീ അങ്ങനെ തോറ്റു കൊടുക്കരുത്, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ഇടാ, നീ അങ്ങനെ അവളുടെ കീഴിൽ കീഴ്പ്പെട്ടു പോരുത്, ഇങ്ങനെ വേറെ ആരും ഇടപെടാതിരുന്നാൽ അവർ മുൻപോട്ട് പൊക്കോളും. താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച കാണുമെന്ന് പറഞ്ഞതുപോലെയാണ്. അതുപോലെ അവരവൻ്റെ ജീവിതം, ഇതെൻ്റെ ജീവിതമാണ്, ഇതെൻ്റെ ജീവിതമാണ്, ഞാനിത് തല്ലി തകർക്കരുത് എന്ന് രണ്ട് വ്യക്തികൾക്കും ഉണ്ടായാൽ യാതൊരു പ്രശ്നവുമില്ല. സുഖമായിട്ട് പോകും. സുഖവും ദുഃഖവും ഉണ്ടാകും, അത് എല്ലാം സഹിച്ചു പോകണം. അപ്പോൾ ഇപ്പോൾ ഒരു ഇത്രയും വർഷത്തെ ജീവിതത്തിൽ അല്ലേ പറഞ്ഞ കയറ്റിറക്കങ്ങളെല്ലാം കണ്ടു എന്നുള്ളതിലേക്കും അരമണിക്കൂർ കൊണ്ട് എന്താ പറഞ്ഞാൽ ഒരു ജീവിതത്തിൻ്റെ ആകത്തുക പറയാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഈ വിഷയം. എന്നിരുന്നാലും നമ്മൾ കുറച്ച് ഭാഗങ്ങളൊക്കെ എല്ലാവരും നിന്ന് അറിഞ്ഞ് എന്താണെന്നൊക്കെയുള്ളൊരു ചെറിയ എത്തിനോട്ടം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ സമയം നമുക്ക് അനുവദിച്ചു തന്നതിന് പ്രത്യേകം നന്ദി. ഒപ്പം ഈ പറഞ്ഞ പോലെ ഓർമ്മകളിൽ, അല്ലെങ്കിൽ പറഞ്ഞ പോലെ ഏകാന്തകളാണെങ്കിലും അസുഖമുള്ള ഓർമ്മകളിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ജീവിത അന്ത്യം വരെയും അല്ലെ ഉണ്ടായിരുന്നല്ലോ, തുടർന്ന് ഓർമ്മകളിൽ ഇനിയും സജീവമായി തന്നെ വീണ്ടും ഇരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം പ്രേക്ഷകരോട് മരിക്കാത്ത പ്രണയത്തിൻ്റെ ഈ ആഴ്ചയിൽ അദ്ദേഹത്തിൽ നിന്ന് തൽക്കാലം വിടവാങ്ങുകയാണ്.
അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നമസ്തേ. നമസ്തേ.